ഹലോ, ഈ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഒരു സിമ്പിൾ ബ്രേക്ക്ഫാസ്റ്റ് പ്രിപ്പറേഷൻ്റെ ഒരു വീഡിയോ ആണ്. ഒരു കുക്കിംഗ് വീഡിയോ എന്നൊക്കെ പറയാം. അപ്പോൾ ഞാനിപ്പോൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് തേങ്ങാ ചമ്മന്തി കോക്കനട്ട് ചട്നി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഞാൻ ഏറ്റവും ആദ്യം തന്നെ പാനിലേക്ക് കുറച്ച് കോക്കനട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം അതിലേക്ക് കുറച്ച് വറ്റൽമുളകും സവോളയും അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെന്താ ആ വഴറ്റിയ വറ്റൽമുളകും സവോളയും നമ്മുടെ മിക്സിയുടെ ജാറിലേക്കിട്ട് ഒരു പിടി തേങ്ങായും ഇട്ട് കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും ആവശ്യത്തിന് ഉപ്പും ഇട്ട് നല്ല പേസ്റ്റ് പോലെ നന്നായിട്ട് അരച്ചെടുത്ത് ആ ഒരു അരപ്പ് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പാനിലേക്ക് കുറച്ചും കൂടെ കോക്കനട്ട് ഓയിൽ ഒഴിച്ചതിന് ശേഷം കടുക് പൊട്ടിച്ച് വറ്റൽമുളക്, കറിവേപ്പില, കൊച്ചുള്ളി എല്ലാം കൂടെ നന്നായിട്ട് മൂത്തതിന് ശേഷം ആ ഒരു കൂട്ട് നമ്മൾ പാനിലേക്ക് മാറ്റും. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ കറി എന്ന് പറയുന്നത്. ഞാൻ വാട്ട് ഐ ഈറ്റ് ഇൻ എ ഡേ എന്ന് പറയുന്നത് ഇപ്പോൾ റെഗുലറായിട്ട് മാക്സിമം ചെയ്യാനായിട്ട് നോക്കുന്നുണ്ട്. അപ്പം എൻ്റെ കുക്കിംഗ് വീഡിയോസിലെ എല്ലാ റെസിപ്പീസും എല്ലാ ഐറ്റംസും വാട്ട് ഐ ഈറ്റ് ഇൻ എ ഡേയിൽ ഷെയർ ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ ഒരു ചെറിയ റിപ്പീറ്റേഷൻ പോലെ കടന്നു പോകുന്നുണ്ട്. എങ്കിലും വാട്ട് ഐ ഈറ്റ് ഇൻ എ ഡേയിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞു പോകുന്നില്ല. അപ്പോൾ കുക്കിങ്ങും കിച്ചൺ വിശേഷങ്ങളും കാര്യങ്ങളും എല്ലാം ഞാൻ പിന്നീട് അതാത് റെസിപ്പീസ് ഷെയർ ചെയ്യുമ്പോഴാണ് ഞാൻ പിന്നെ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചെറിയ ഉള്ളിയും കറിവേപ്പിലയും ഒക്കെ നന്നായിട്ട് മൂത്തു. അപ്പോൾ അതിന് ശേഷം ഞാൻ ആ അരപ്പ്, നമ്മുടെ തേങ്ങാ ചമ്മന്തിയുടെ അരപ്പെന്ന് പറയുന്നത് ഞാൻ നന്നായിട്ട് ചേർത്തിട്ട് ഒന്ന് ചൂടായതിന് ശേഷം ഫ്ലെയിം ഓഫാക്കുകയാണ്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയായിട്ടുള്ള നമ്മുടെ തേങ്ങാ ചമ്മന്തി റെഡിയായി. അപ്പോൾ ഈ തേങ്ങാ ചമ്മന്തി റെഡിയാക്കിയത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട്, ദോശയ്ക്ക് വേണ്ടിയിട്ടായിരുന്നു. അപ്പോൾ ഞാൻ ദോശ ഓരോന്നായിട്ട് ചുട്ട് കാസ്ട്രോളിലോട്ട് മാറ്റുകയാണ്. വളരെ സോഫ്റ്റായിട്ടുള്ള ടേസ്റ്റി ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി ദോശ. അപ്പോൾ അതിനുശേഷം കിച്ചണിൽ ഇന്ന് പ്രത്യേകിച്ച് ഒരുപാട് ഡ്യൂട്ടിയൊന്നും ഉണ്ടായിരുന്നില്ല. ചായ വെച്ചു, തേങ്ങാ ചമ്മന്തി ഉണ്ടാക്കി, ദോശ ചുട്ടു. സാമ്പാർ വെച്ചില്ല, ഓംലെറ്റ് പൊരിച്ചില്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇത് വളരെ ടേസ്റ്റി ആയിട്ട് എൻജോയ് ചെയ്ത് കഴിക്കണം. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുമ്പോഴത്തേനും ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കുമ്പോഴത്തേനും അതങ്ങ് എൻജോയ് ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, ദോശയും തേങ്ങാ ചമ്മന്തിയും ഉണ്ടാക്കി ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് സ്റ്റോപ്പ് ചെയ്ത്. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എഗ് ഓംലെറ്റ് ദോശയ്ക്ക്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അങ്ങ് സ്റ്റൊമക്ക് വയറങ്ങ് ഒരുപാട് ഫില്ലാകുന്നു, ഒരുപാട് നിറഞ്ഞു പോകുന്നു. അതുകൊണ്ട് തന്നെ സാമ്പാറും ഉണ്ടാക്കിയില്ല. അപ്പം സാമ്പാർ നെക്സ്റ്റ് ഡേയിൽ വല്ലതും റെഡിയാക്കാമെന്ന് വിചാരിച്ച്. അപ്പം സാമ്പാർ ഉള്ളപ്പോഴത്തേനും പാവം ചമ്മന്തിനെ അങ്ങ് ഒതുക്കി കൂട്ടി മാറ്റി വെച്ചിരിക്കുന്ന പോലെ എനിക്ക് തോന്നി. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്തു, മനഃപൂർവ്വം ഇന്ന് സാമ്പാർ റെഡിയാക്കാതെ വളരെ ടേസ്റ്റി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് കുറച്ച് കൂടുതൽ ചമ്മന്തിയൊക്കെ അരച്ച് രാവിലെ ഇന്ന് ദോശയ്ക്ക് ചമ്മന്തി റെഡിയാക്കാം. ഇഡ്ഡലിക്കും നല്ല അടിപൊളി ടേസ്റ്റാണ്, സൂപ്പർ ടേസ്റ്റാണ്. ഇന്ന് ഞാൻ ഇഡ്ഡലി ആയിട്ട് റെഡിയാക്കിയില്ല, ദോശയെ റെഡിയാക്കിയുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ കഴിക്കാനുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് എടുത്തിരിക്കുന്നത്. നല്ല അടിപൊളി 2 തട്ട് ദോശ. ഇക്കാക്കൊക്കെ തിന്നായിട്ടുള്ള ദോശയാണ് ഇഷ്ടം. അപ്പം ഇക്കാക്ക് ഞാൻ ആ ഒരു രീതിയിലാണ് ചുട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതെൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ആയതുകൊണ്ടാണ് ഞാൻ എൻ്റെ 2 ദോശ എടുത്തു. അതിലേക്ക് കുറച്ച് കൂടുതൽ ചമ്മന്തി കുതിർത്തി അങ്ങ് ഒഴിച്ചു. പിന്നെ ഒരു അടിപൊളിയായിരുന്നു നല്ല ചൂട് ചായയും. അപ്പോൾ എൻ്റെ ദോശ ചമ്മന്തി എന്നൊക്കെ പറയുന്നത് എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. അപ്പം എനിക്ക് സാമ്പാറും ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ രണ്ടും കൂടി ഒരുമിച്ച് കഴിക്കുന്നതിനേക്കാളും ഓരോന്നായിട്ട് കഴിക്കുന്നതാണ് ഇഷ്ടം. എങ്കിലേ കൂടുതൽ അതാത് ഐറ്റംസ് കൂടുതൽ ആസ്വദിക്കാൻ പറ്റുള്ളൂ. രണ്ടും കൂടെ ആകുമ്പോഴത്തേനും അങ്ങ് ഒരെണ്ണത്തിനെ അങ്ങ് സ്കിപ്പ് ചെയ്യുന്ന രീതിയിലായിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 ദോശയുടെ മുകളിലേക്ക് കുറച്ച് കൂടുതൽ ചമ്മന്തിയൊക്കെ ഒഴിച്ചപ്പോഴത്തേനും നന്നായിട്ട് അങ്ങ് കുതിർന്ന്. അപ്പോൾ കുതിർന്ന ദോശയെ പിച്ചി അങ്ങ് എടുത്ത് കഴിക്കുകയാണ്. അപ്പോൾ നന്നായിട്ട് സോഫ്റ്റായി. നമ്മുടെ ദോശ എന്ന് പറയുന്നത് വീണ്ടും സോഫ്റ്റായി. അപ്പോൾ വായിലിടുമ്പോഴത്തേനും അങ്ങ് അലിഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ, അടിപൊളിയായിരുന്നു. നമ്മൾ എണ്ണ അറിയാതെ കഴിച്ചു പോകും. ഇപ്പം ഞാൻ 2-3 ദോശ എങ്ങാണ്ടോ എടുത്തു എന്ന് ഞാൻ 2 ദോശ കഴിച്ചു, 1 ദോശയും കൂടെ അറിയാതെ കഴിച്ചു പോയി. അപ്പം ഭയങ്കര ടേസ്റ്റായിരുന്നു. ചമ്മന്തിയൊക്കെ പിന്നെയും ഒഴിക്കുകയാണ്.
അടിപൊളിയായിട്ടുള്ള വളരെ സൂപ്പറായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അപ്പോൾ അതാ നമ്മൾ ഈ എന്താ പറയുക കുറച്ച് ഉഴുന്നൊക്കെ കൂടുതലിട്ടിട്ട് അരയ്ക്കുന്നത് കൊണ്ട് ദോശയും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. വളരെ ഫ്ലേവർഫുള്ളായിട്ട് അടിപൊളിയായിട്ടുള്ള ദോശയാണ്. നമ്മൾ റെഡിമെയ്ഡായിട്ട് ദോശ ബാറ്ററൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഈ ടേസ്റ്റൊന്നും കിട്ടത്തില്ല. നമ്മൾ വീട്ടിൽ അരച്ച് ഉഴുന്ന് കുതിർത്തി പച്ചരി കുതിർത്തി റെഡിയാക്കുന്ന ടേസ്റ്റൊന്നും നമുക്ക് റെഡിമെയ്ഡ് പാക്കറ്റിൽ നിന്നൊന്നും കിട്ടത്തില്ല. അപ്പം വളരെ ഈസി ആയിട്ട് വളരെ സിമ്പിളായിട്ട് നമുക്ക് റെഡിയാക്കാം. അപ്പം മാക്സിമം എന്ത് ചെയ്യുക, പാക്കറ്റ് വാങ്ങിക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്ത് ടേസ്റ്റായിട്ട് കഴിക്കാൻ നോക്കുക. അപ്പോൾ ഇതാ എൻ്റെ ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കലും കാര്യങ്ങളൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു സിമ്പിൾ വീഡിയോ ആണ്, ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എൻ്റെ സിമ്പിളായിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ദോശയും ചമ്മന്തിയും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രേ ഉള്ളൂ.